Dear students, welcome to this video. This video is in our storage class, the third category static variables. In the first video, we have two types of storage class variables, automatic and external. Okay, we have three types of static variable. Static variable indicates static keyword. Now, these static variables the value of static variables persist until the end of the program. Okay, now the keyword static ennu parayunnathana adinte declaration da idu pole irikkum varya static int a allengil static float b anganeyana idinte declaration varunnathu static ennu parayna keyword nammal adinte frontil cherkum. That is, this static declare this variable value. That variable is stored in the value. Program in the end is persist. That is stored in the diary. Okay, we will examples detail. That is, this static variable is type. That is, every day static variable declare function, it is an internal static variable. In a function, it is a global static variable. That is, every day we static variable declare based on the place where we declare the variable, we have internal static variable and external static variable. Internal static variable anundengil aa function agathu maatrame namukku static variables ne use cheyanayittu pattullu. External static variable anundengil function porathayirikku nammal declare cheya adagonde thana a throughout a program le evide venanundengil namukku static variable ne use cheyanayittu sadhikkum. Adayith static variable de value adile thana remain cheyum aa oru program finish aavunnathu vare namukku adine example adakka namukku onnu nokkiyokka. Njan adine vendi oru function njan ivide ethom aadhe declare cheyana void stat naana njan kodukkuna function de pere ayilkya arguments onnum njan pass cheyunnilla. Okay, main function agathe int i ennu parayna oru variable njan use cheyittund for I equal to 1, I less than or equal to 3, I plus plus. Yan stat ennu parayna e function call cheyana ivide cheynathu athra mathrame main function la yan cheyunnullu. Ini stat ennu parayna function agathe yan endha cheyane void stat void ini endha cheyunnathu oru static variable yan ivide declare cheyana static int x equal to 0. Ini x equal to x plus 1 adhine shesham printf njan endu cheyunu ee x inde value ivide print cheyipikkunu percentage d comma x ithrayanu njan ee oru program la cheyanayittu uddeshikkunnathu idinte output endayirikkum ennu namukku onnu nokkiyokka. Okay, appo stat ennu parayna oru function njan ivide declare cheythu. Okay, ini main function ivide start cheyana ivide I ennu parayna variable declare cheyittund idu global aano alla this static aano alla idu oru local variable aanu main ennu parayna function de local variable aanu I ennu parayunnathu. So I de value initially 1 aanu alle I equal to 1 aanu ini I nammal condition check cheyunu for loop le parayna pole thane condition check cheyunu I de value 3 nekkal koravaano yes anganeyanu nendengil stat ennu parayna function call cheyunu da stat ennu parayna function call cheyumbo ivide nokku x ennu parayna oru variable declare cheyittund it is a static type alle idu ee variable endana oru local oru internal static variable aanu stat ennu parayna function agathe maatrame x ennu parayna ee variable ne namukku use cheyanayittu pattullu pakshe idinagathe x equal to 0 ennu parayna value undallo x equal to 0 ennu parayna value adinagathe remain cheyyum നമ്മള് ഓട്ടോ എന്ന് പറഞ്ഞത് എങ്ങനെയായിരുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ x equal to 0 എന്താ നമ്മൾ പറഞ്ഞത് ഈ സ്റ്റാറ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കോൾ ചെയ്യുമ്പോൾ x equal to 0 x എന്ന് പറയുന്ന വേരിയബിൾ ക്രിയേറ്റ് ചെയ്യും ഈ ഫംഗ്ഷൻ ഫുൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തു കഴിയുമ്പോൾ x അങ്ങോട്ട് ഡിസ്ട്രോയ് ചെയ്യും കൂടെ ചെയ്യും അതാണ് ഓട്ടോ വേരിയബിൾ നേരെ മറിച്ച് ഇത് അങ്ങനെയല്ല അതായത് ഫംഗ്ഷൻ കോൾ ചെയ്യുന്ന സമയത്ത് ഇത് ക്രിയേറ്റ് ചെയ്ത് അതിലൊരു വാല്യൂ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ആ വേരിയബിളും അതിൻ്റെ വാല്യൂം അവിടെ അങ്ങോട്ട് റിമെയിൻ ചെയ്യും ഈ ഫംഗ്ഷനിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് പോകുമ്പോൾ ഒരിക്കലും ഇത് ഇവിടെ ഡിസ്ട്രോയ് ആവുന്നില്ല അത് അവിടെ തന്നെ റിമെയിൻ ചെയ്യും അതിലത്തെ വാല്യൂ അവിടെ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ട്
നമുക്ക് നോക്കാം. അപ്പോൾ എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന വാല്യൂ ആണ് എക്സിൽ നമ്മൾ അസൈൻ ചെയ്തത്. ഇനി എന്താ ചെയ്യുന്നത്? എക്സ് ഈക്വൽ ടു എക്സ് പ്ലസ് വൺ. അപ്പോൾ എക്സിൻ്റെ വാല്യൂ സീറോ പ്ലസ് വൺ ആയി മാറി അല്ലെ. എക്സിൻ്റെ വാല്യൂ ഇപ്പോൾ വൺ ആയി മാറി. ഇനി എന്ത് ചെയ്യുന്നു? പ്രിന്റ് എഫ് എക്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് എക്സിലത്തെ വാല്യൂ പ്രിന്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഔട്ട്പുട്ടിൽ എന്ത് വരും? ഔട്ട്പുട്ടിൽ ഏറ്റവും ആദ്യം വൺ എന്ന് പറയുന്ന വാല്യൂ വരും കേട്ടോ. ഇതിവിടെ റിമൈൻ ചെയ്യും. ഇനി എന്താ ചെയ്യുന്നത്? കഴിഞ്ഞില്ലേ, സ്റ്റാറ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കഴിഞ്ഞു. ഇനി വീണ്ടും ആരാണോ വിളിച്ചത് അങ്ങോട്ടേക്ക് തിരിച്ചു പോകും. അപ്പോൾ നെക്സ്റ്റ് ഐട്രേഷൻ ആണ്. ഐ പ്ലസ് പ്ലസ് ഐയുടെ വാല്യൂ ടു ആയി മാറി. എഗെയിൻ നമ്മൾ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നു, ടു ലെസ് ദാൻ ത്രീ അല്ലേ. അതെ. അപ്പോൾ എഗെയിൻ സ്റ്റാറ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കോൾ ചെയ്യുന്നു. സ്റ്റാറ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കോൾ ചെയ്യുമ്പോൾ വീണ്ടും എക്സ് എന്ന് പറയുന്ന വേരിയബിൾ ക്രിയേറ്റ് ചെയ്യുമോ? ഇല്ല. അതൊരു സ്റ്റാറ്റിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് ഇവിടെ റിമെയിൻ ചെയ്യും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സ്റ്റാറ്റിക് അല്ല, ഒരു ഓട്ടോ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും എക്സ് എന്ന് പറയുന്ന മറ്റൊരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യും, അതിൽ സീറോ എന്ന് പറയുന്ന വാല്യൂ ഇനീഷ്യലൈസ് ചെയ്യും. ഓക്കെ, ഇത് സ്റ്റാറ്റിക് വേരിയബിൾ ആയതുകൊണ്ട് തന്നെ അതിലത്തെ വാല്യൂ അവിടെ പെർസിസ്റ്റ് ചെയ്യും, അത് അവിടെ ഉണ്ടാവും, അത് എങ്ങോട്ട് പോവില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ എക്സിൻ്റെ വാല്യൂ എത്രയാ? വൺ ആണ്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്താ? എക്സ് ഈക്വൾ ടു എക്സ് പ്ലസ് വൺ. അപ്പോൾ വൺ എന്നുള്ളത് ടു ആയി മാറി. ടു എന്ന് പറയുന്ന വാല്യൂ പ്രിൻറ് ചെയ്യിപ്പിച്ചു. വീണ്ടും നമ്മൾ തിരിച്ചു വരുന്നു. ഐയുടെ വാല്യൂ ത്രീ ആവും അല്ലേ. ത്രീ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ത്രീ എന്ന് പറയുന്ന കണ്ടീഷൻ ട്രൂ ആയി. എഗെയിൻ സ്റ്റാറ്റ് എന്ന് പറയുന്ന ഫംഗ്ഷൻ കോൾ ചെയ്തു. എക്സ് ഈക്വൾ ടു എക്സ് പ്ലസ് വൺ ഡേ നോക്കിയാൽ ഈ എക്സിലത്തെ ടു എന്ന് പറയുന്ന വാല്യൂ അവിടെ നിൽക്കും. അത് ടു പ്ലസ് വൺ ത്രീ ആയിട്ട് മാറും. ആ ത്രീ എന്ന് പറയുന്ന വാല്യൂ ഇവിടെ പ്രിന്റ് ചെയ്യിപ്പിക്കും. ക്ലിയർ ആയോ? ഇത് എക്സ് ഈക്വൽ ടു ആണ് കേട്ടോ. എക്സ് ഈക്വൽ ടു ത്രീ. ഇനി ഇത് കഴിയുമ്പോൾ വീണ്ടും ഐയുടെ വാല്യൂ ഇൻക്രിമെൻറ്റ് ചെയ്ത് ഐ ഈക്വൽ ടു ഫോർ ആവും. ഫോർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ത്രീ ആണോ? അല്ല. അവിടെ വെച്ച് കണ്ടീഷൻ ഫെയിൽ ആവും. നമ്മൾ ഈ ഫോർ ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവും. ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഓട്ടോ വേരിയബിളിനെ പോലെ തന്നെ ഇതിൻ്റെ സ്കോപ്പ് ലോക്കൽ സ്കോപ്പ് തന്നെയാണ്. അതായത് ഈ എക്സ് എന്ന് പറയുന്ന വേരിയബിളിനെ ഒരിക്കലും നമുക്ക് മെയിൻ ഫംഗ്ഷനിൽ ആക്സസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ നമുക്ക് ഒരിക്കലും എക്സ് ഈക്വൽ ടു എക്സ് പ്ലസ് വൺ എന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റില്ല, അത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ലോക്കൽ വേരിയബിൾ തന്നെയാണ്. പക്ഷേ സ്റ്റാറ്റിക് ആക്കി ഡിക്ലെയർ ചെയ്തുകൊണ്ട് അതിൻ്റെ വാല്യൂ ഈ ഫംഗ്ഷനിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ആയാലും മെമ്മറിയിൽ എക്സും അതിൻ്റെ വാല്യൂവും അവിടെ പെർസിസ്റ്റ് ചെയ്യും. ഈ പ്രോഗ്രാം ഫുള്ളായിട്ട് എക്സിറ്റ് ചെയ്ത് കഴിയുന്നത് വരെ ഇതിൻ്റെ വാല്യൂ ഇവിടെ പെർസിസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇതൊരു ലോക്കൽ വേരിയബിളിൻ്റെയും ഗ്ലോബൽ വേരിയബിളിൻ്റെയും കോമ്പിനേഷനായിട്ട് നമുക്ക് വേറെ പറയാം അല്ലേ. ലോക്കൽ വേരിയബിളിനെ പോലെ തന്നെ അതിൻ്റെ സ്കോപ്പ് ലോക്കലാണ്. ഗ്ലോബൽ വേരിയബിളിനെ പോലെ എന്താണ്? ഗ്ലോബൽ വേരിയബിളിനെ പോലെയല്ല, അതിനെ നമുക്ക് ഗ്ലോബ് അതിലത്തെ വാല്യൂ നമ്മുടെ പ്രോഗ്രാമിന് ഫുള്ളായിട്ട് എക്സിറ്റ് ചെയ്ത് പോകുന്നത് വരെ അതിലത്തെ വാല്യൂ അവിടെ റിമെയിൻ ചെയ്യും. ഗ്ലോബൽ വേരിയബിളിൻ്റെ കോമ്പിനേഷൻ ഒന്ന് പറയരുത് കേട്ടോ, തെറ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിന്നുള്ളൂ അബദ്ധത്തിൽ. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. സ്റ്റാറ്റിക് വേരിയബിൾ എന്താണ്? സ്റ്റാറ്റിക് വേരിയബിളിത്തെ വാല്യൂ ഈ ഒരു ഫംഗ്ഷനിൽ നിന്ന് നമ്മൾ പോയാലും അതിൻ്റെ വാല്യൂ അവിടെ പെർസിസ്റ്റ് ചെയ്യും, ബട്ട് അതിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് ലോക്കലാണ്. ഇതിനെയും ഡിഫോൾട്ടായിട്ട് നമ്മൾ ഇനി വാല്യൂ ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിഫോൾട്ട് ഇനീഷ്യൽ വാല്യൂ ആയിട്ട് നമ്മുടെ കമ്പൈലർ സീറോ ആണ് എടുക്കുക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കാറ്റഗറി, സ്റ്റാറ്റിക് വേരിയബിൾ.